അപ്പം നമുക്കിനി ഒരു IC എഞ്ചിൻ്റെ ഒരു സിമ്പിൾ IC എഞ്ചിൻ നമുക്ക് പറയാൻ പാടില്ല, SI എഞ്ചിൻ തന്നെ പറയാം. പെട്രോൾ എഞ്ചിൻ്റെ വർക്കിംഗ്. എൻ്റെ മുഖത്തേക്കല്ല ഇടത്തെ ഭാഗത്താണ് നോക്കുന്നത്. എല്ലാവരും ഈ ഫിഗറും കണ്ടിരിക്കുക, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതറിയാനുള്ള ധാരണയോട് കൂടിയിട്ടില്ല, ജസ്റ്റ് അറിഞ്ഞവരാണെങ്കിൽ അയ്യേ ബോറടിക്കേണ്ട എന്ന് വെച്ച് പറഞ്ഞതാണ്. ജസ്റ്റ് ഒരു നട്ട്ഷെൽ പോലെ നമുക്ക് പറയാം. അപ്പോൾ ഇതിന് 4 സ്ട്രോക്ക് എന്നുള്ള കൺസെപ്റ്റിൽ നിന്നും നമുക്ക് പ്രധാനമായും 4 കാറ്റഗറീസ് ആണ്, അല്ലെങ്കിൽ 4 സ്റ്റേജസ് ആണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഒരു സ്പാർക്ക് ഇഗ്നീഷൻ എഞ്ചിൻ. എന്തുകൊണ്ടാണ് ഈ പെട്രോൾ എഞ്ചിനെ SI എഞ്ചിനും ഡീസൽ എഞ്ചിനെ നമ്മൾ CI കംപ്രഷൻ ഇഗ്നീഷൻ എഞ്ചിൻ നമ്മൾ പറഞ്ഞതാണ്. അവിടെ ഇഗ്നീഷൻ നടക്കുന്നത് ഒരു തീപ്പൊരി കൊണ്ടാണെങ്കിൽ സ്പാർക്ക് പ്ലഗ്, അതിനെയാണ് SI എഞ്ചിനും. മറിച്ച് കംപ്രസ് ചെയ്ത് ഒരു ഇഗ്നീഷൻ ടെമ്പറേച്ചർ ആകുമ്പോൾ, സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചർ ആ പെർസ്പെക്റ്റീവിൽ എത്തുമ്പോൾ ഓട്ടോ ആയിട്ടാണ് ഇഗ്നീഷൻ ആവുന്നത്. കംപ്രഷന്റെ ഒരു റിസൾട്ട് കാരണമാണ് ഇഗ്നീഷൻ ആവുന്നെങ്കിൽ അതിന്റെ കറസ്പോണ്ടിങ് നമ്മൾ പറയുന്ന പേരാണ് കംപ്രഷൻ ഇഗ്നീഷൻ അല്ലെങ്കിൽ CI എഞ്ചിൻ. പേരുകളെ ആ വാക്കുകൾ മനസ്സിലാക്കാനാണ് ശ്രദ്ധിക്കണേ. കംപ്രഷൻ ഇഗ്നീഷൻ എന്നാണ്, കമ്പഷൻ അല്ല, അത് വേറെ പൊട്ടിത്തെറി, അതിനെയാണ് കമ്പഷൻ. കമ്പഷൻ കേൾക്കാതെ അല്ലേ, നിങ്ങൾ ആരും കേൾക്കാതിരിക്കേണ്ടാവില്ല. അപ്പൊ നമുക്കൊരു 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ അല്ലെങ്കിൽ SI എഞ്ചിന്റെ പെർസ്പെക്റ്റീവ് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ എത്ര സ്ട്രോക്ക് ആണുള്ളത്, അല്ലെങ്കിൽ എത്ര കറസ്പോണ്ടിങ് സ്റ്റേജസ് ആണുള്ളത്? 4 സ്റ്റേജ്. ആ 4 സ്റ്റേജസിൽ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ട സ്ട്രോക്ക് അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആയി വരുന്ന ഒരൊറ്റ സ്ട്രോക്കേ ഉള്ളൂ, അതാണ് ദ എക്സ്പാൻഷൻ അല്ലെങ്കിൽ വർക്കിംഗ് അല്ലെങ്കിൽ പവർ സ്ട്രോക്ക്. എത്രാമത്തെ സ്ട്രോക്ക്? അത് 3ാമത്തെ സ്ട്രോക്ക്. അപ്പൊ നമുക്ക് എന്താണ് സക്ഷൻ സ്ട്രോക്കിൽ സംഭവിക്കുന്നത് നോക്കാം. അനിമേഷൻ കാണാൻ കഴിയും. കാർബറേറ്ററിൽ നിന്നും എയറും ഫ്യൂവലും മിക്സ് ചെയ്തിരിക്കുന്നത്, എയർ ഓർ പെട്രോൾ, എയർ ഓർ അല്ല, എയർ പ്ലസ് പെട്രോൾ. ആ മിക്സ്ചർ ആദ്യം നമ്മുടെ സിലിണ്ടർ സക്ക് ചെയ്യുന്നുണ്ട്. ആ സക്ക് ചെയ്യുന്ന ആ ഒരു സ്ട്രോക്ക് ഫേസിനെയാണ് നമ്മൾ ബേസിക്കലി കറസ്പോണ്ടിങ് ആയി സക്ഷൻ സ്ട്രോക്ക് എന്ന് പറയുന്നത്. സക്ക് ചെയ്യുന്നു എയർ ഫ്യൂവൽ മിക്സ്ചർ. അങ്ങനെയാകുമ്പോൾ സക്ക് ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ ഈ പിസ്റ്റൺ എവിടെയായിരിക്കും? ടോപ്പ് ഡെഡ് സെന്ററിലാണോ ബോട്ടം ഡെഡ് സെന്ററിലാണോ? there comes the answer. ഫിഗറിൽ കാണുന്നുണ്ട്. ടോപ്പ് ഡെഡ് സെന്ററിൽ നിൽക്കുന്ന ഈ പിസ്റ്റൺ ഇപ്പോൾ സക്ഷൻ സ്ട്രോക്ക് കഴിയുമ്പോൾ എവിടെ എത്തിയിട്ടുണ്ടാവും? ബോട്ടം ഡെഡ് സെന്ററിൽ എത്തിയിട്ടുണ്ടാവും. അറിയുന്ന കാര്യമാണ്, നട്ട്ഷെല്ലായിട്ട് പറയുന്നത്. അങ്ങനെ ആകുമ്പം ഒരു കാര്യം ചോദിക്കാം, ഇത് എങ്ങനെ കയറുന്നത്? അങ്ങനെ ആ സിലിണ്ടറിനുള്ളിൽ കയറാൻ വേണ്ടി നമ്മളൊരു ഇൻലെറ്റ്, ഒരു ഡോർ തുറന്നു കൊടുക്കും. ആ ഡോറിനെ പറയുന്ന പേരാണ് ഇൻലെറ്റ് വാൽവ്. ഈ ഇൻലെറ്റ് വാൽവിന്റെ മെറ്റീരിയൽസും ആ കറസ്പോണ്ടിങ് കൺസെപ്റ്റും നമ്മൾ അടുത്ത മോഡ്യൂളും എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കറസ്പോണ്ടിങ് കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് ഓഫ് IC എഞ്ചിനും പറയുന്നുണ്ട്, റിപ്പീറ്റേഷൻ ആണെങ്കിൽ സോറി. അപ്പൊ ഇൻലെറ്റ് വാൽവിലൂടെ നമ്മുടെ ഫ്യൂവൽ എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചർ കയറുന്നു. കയറി സക്ഷൻ സ്ട്രോക്ക് ആയി. ഇപ്പൊ ശ്രദ്ധിക്കണം, ടോപ്പ് ഡെഡ് സെന്ററിൽ നിന്ന് ബോട്ടം ഡെഡ് സെന്ററിലേക്ക് താഴേക്ക് ആ സിലിണ്ടർ അല്ലെങ്കിൽ ആ ഒരു പിസ്റ്റൺ താഴേക്കാക്കുമ്പോൾ അത് എത്ര വോളിയം ആക്ച്വലി സ്വെപ്റ്റ് ചെയ്യുന്നത്? സ്വെപ്റ്റ് വോളിയം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്ഡ് വോളിയം എത്രയാ? VS. ഇപ്പോ കാരണം ഞാനിപ്പോൾ പറയുന്നതിനനുസരിച്ച് തന്നെ അനിമേഷനിൽ ഇല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കറിയാലോ, സിങ്ക് ആവുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മുടെ ആ ഒരു പിസ്റ്റൺ എവിടെയുള്ളത്? താഴെ. കറസ്പോണ്ടിങ് ഏത് ഭാഗത്തുള്ളത്? ബോട്ടം ഡെഡ് സെന്ററിൽ. ടോപ്പിൽ നിന്നും ബോട്ടത്തിലേക്ക് എത്തി. അങ്ങനെ ടോപ്പിൽ നിന്ന് ബോട്ടത്തിലേക്ക് എത്തി. എപ്പോ? സക്ഷൻ സ്ട്രോക്ക് കഴിഞ്ഞപ്പോൾ. ഇനി നമ്മുടെ ഇൻലെറ്റ് വാൽവ് ഇനി തുറന്നു കിടക്കാൻ പറ്റുമോ? ഇല്ല, മതി. എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചർ ഇനി വേണ്ട, ക്ലോസ് ചെയ്ത്. ഇനിയാണ് അടുത്ത കൺസെപ്റ്റ്. നമ്മൾ തൊട്ട് മുന്നേ കംപ്രഷൻ റേഷ്യോ പറഞ്ഞ കൺസെപ്റ്റ്. എന്താ? കംപ്രഷൻ നടക്കുക. ഉള്ളിലേക്ക് വന്നിരിക്കുന്ന ആ എയർ ഫ്യൂവൽ മിക്സ്ചറിലെ ഇൻലെറ്റ് വാൽവും എക്സോസ്റ്റ് വാൽവും ക്ലോസ് ചെയ്ത് ഇപ്പം അങ്ങ് അടച്ചൊരു പെട്ടി പോലെയാക്കി. ഇനി ഇപ്പൊ എവിടെയാണ് നമ്മുടെ പിസ്റ്റണ്? താഴെ, ബോട്ടം ഡെഡ് സെന്റർ. കംപ്രസ് ചെയ്യുമ്പം അത് എങ്ങോട്ടേക്കാ പോവാ? മുകളിലേക്ക്. ഏതാ? ടോപ്പ് ഡെഡ് സെന്ററിൽ. ഇങ്ങനെ കംപ്രസ് ചെയ്യുമ്പോൾ അവിടെ ആക്ച്വലി വോളിയത്തിന് എന്ത് സംഭവിക്കും? കുറയും. പ്രഷറിന് എന്ത് സംഭവിക്കും? കൂടും. അതാണ് ബേസിക്കലി ദ സെക്കൻഡ് സ്ട്രോക്ക്, ദാറ്റ് ഈസ് ദ കംപ്രഷൻ സ്ട്രോക്ക്. ആ എയർ ഫ്യൂവൽ മിക്സ്ചർ കംപ്രസ്ഡ് ആവുന്നു. സ്റ്റിൽ ഇൻലെറ്റ് വാൽവും എക്സോസ്റ്റ് വാൽവും ഈ സ്ട്രോക്കിൽ ക്ലോസ്ഡ് ആണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കാൻ? ലോജിക്കലേ, ഇൻലെറ്റ് വാൽവ് എപ്പോഴും ഓപ്പൺ ആണെങ്കിൽ കംപ്രസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ആ കയറിയിരിക്കുന്ന എയർ ഫ്യൂൽ മിക്സ്ചർ വീണ്ടും തിരിച്ച് കാർബറേറ്ററിലേക്ക് പോകും, അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ആയി പുറത്തേക്ക് പോകും, നമ്മുടെ ആ സിലിണ്ടറിന്റെ പുറത്തേക്ക് പോകും. പിന്നെ എന്തിനാ കഷ്ടപ്പെട്ട് ചെയ്യുന്നത്?
അപ്പം നമുക്ക് രണ്ടാമത്തെ കൺസെപ്റ്റും കഴിഞ്ഞു. ഇപ്പം സത്യം പറയുക അല്ല, ഇതിലിപ്പോൾ നമുക്ക് എങ്ങനെ എഞ്ചിനിൽ പവർ കിട്ടണേ? അപ്പോഴാണ് നമ്മുടെ പ്രധാനപ്പെട്ട കൺസെപ്റ്റ്. ഇപ്പം ഈ ഒരു കംപ്രസ്സായ എയർ ഫ്യൂവൽ മിക്സ്ചർ ഒരു ഹൈ പ്രഷറിലാണ് നിൽക്കുന്നത്. ബിക്കോസ് കംപ്രഷൻ നടന്നു. അതിലേക്ക് പടക്കക്കട തീ കൊടുക്കുന്ന പോലെ ഒരു സ്പാർക്കം കൊടുക്കാൻ പോവാ. എന്താ സംഭവിക്കുക? പെട്രോൾ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഭൂം ഒരാന്തലായിരിക്കും. ആ ഒരു ഒറ്റ കംപ്രഷൻ നടക്കുമ്പോഴാണ് ഇപ്പോ നമ്മുടെ കംപ്രഷൻ സ്ട്രോക്ക് കഴിഞ്ഞപ്പോൾ നമ്മുടെ പിസ്റ്റൺ ഈസ് അഗെയിൻ എവിടേക്ക് എത്തി? ടോപ്പ് ഡെഡ് സെന്ററിലേക്ക് എത്തി. ഇപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് സ്ട്രോക്ക് കഴിയുമ്പോൾ, അതായത് സക്ഷൻ സ്ട്രോക്കും കംപ്രഷൻ സ്ട്രോക്കും കഴിയുമ്പോൾ നമ്മുടെ കറസ്പോണ്ടിങ് ആയ ക്രാങ്കിന് ഇപ്പൊ എത്ര റെവല്യൂഷൻ ഉണ്ട്? എത്ര റെവല്യൂഷൻ ഇപ്പം ആക്ച്വലി അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്? ഒരു ഫുൾ കംപ്ലീറ്റ് റെവല്യൂഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എപ്പോ? കംപ്രഷൻ സ്ട്രോക്ക് കഴിയുമ്പോൾ. എത്ര ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടാവും? ഒരു ഫുൾ സർക്കിൾ, ഫുൾ റെവല്യൂഷൻ എന്ന് പറയുമ്പോൾ 360 ഡിഗ്രി. അപ്പൊ ഇതുവരെ കഴിഞ്ഞപ്പോ ഇത് 360 ഡിഗ്രി ആക്ച്വലി എന്തായിട്ടുണ്ട്? റൊട്ടേറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത 361 ഡിഗ്രി അല്ലെ രണ്ടാമത്തെ സർക്കിൾ ആക്ച്വലി എന്താവും കറങ്ങാൻ തുടങ്ങുക? ഏത് സ്ട്രോക്ക് മുതൽ? നമ്മുടെ കറസ്പോണ്ടിങ് എക്സ്പാൻഷൻ പവർ സ്ട്രോക്ക്. എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇപ്പോ എക്സ്പാൻഷൻ പവർ സ്ട്രോക്ക് തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ പിസ്റ്റൺ ടോപ്പിലാണ്. സ്പാർക്ക് കൊടുത്തു, ഭൂം. എന്താ സംഭവിക്കുക? ആ ഒരു കംപ്രഷൻ നടക്കുന്നു. അവിടെയാണ് നമ്മുടെ പിസ്റ്റൺ ഒരു വർക്ക് ചെയ്യുന്നത്, എക്സ്പാൻഡ് ആവുന്നത്. ആ ഒരൊറ്റ സ്ട്രോക്കാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള പവർ സ്ട്രോക്ക്. ഇപ്പം ആ ഒരു കമ്പഷൻ ശ്രദ്ധിക്കണേ, കമ്പഷൻ ആണ് പറയുന്നത്, പൊട്ടിത്തെറി. ആ പൊട്ടിത്തെറി കാരണം നമ്മുടെ പിസ്റ്റൺ ഇപ്പം ടോപ്പിൽ നിന്നും എവിടേക്ക് എത്തും? വീണ്ടും ബോട്ടത്തിലേക്ക് എത്തും. നമുക്ക് പവർ കിട്ടുന്നു. അതുകൊണ്ടാണ് ഇതിനെ എക്സ്പാൻഷൻ സ്ട്രോക്ക്. അതായത് അവിടെ ഗ്യാസ് ഓൾറെഡി ഹൈ പ്രഷറിൽ കംപ്രസ് ആയിരിക്കുന്ന നമ്മുടെ വർക്കിംഗ് ഫ്ലൂയിഡ്, ദാറ്റ് ഈസ് ദ എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചർ, ഇപ്പോൾ ഞാൻ കത്തിച്ച് അത് എക്സ്പാൻഡ് ആയി. അത് ഏത് എക്സ്പാൻഷൻ ആണ്, ഏത് പ്രോസസ്സാന്നൊക്കെ നമുക്ക് പറയാം. എക്സ്പാൻഡ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൂന്നാമത്തെ സ്ട്രോക്കും കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാൽ കഴിഞ്ഞു. ഇനിയിപ്പം ഇതിനെ നമ്മൾ പറയാറില്ലേ, ഇതിന് ഔഷധ ഗുണമല്ല എന്നൊക്കെ പറയാറില്ലേ, ഇപ്പം ഇതിനുള്ള എയർ ഫ്യൂവൽ മിക്സ്ചർ ആക്ച്വലി നമ്മൾ അസ്യൂം ചെയ്യുന്നു കംപ്ലീറ്റ്ലി ബേൺഡ് ആയി, കമ്പഷൻ നടന്നു. അങ്ങനെ ഇൻകംപ്ലീറ്റ് ബേണിംഗ് ആകുമ്പോൾ ആ പ്രോസസ്സും ഫിനോമിനൻസ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരാൻ പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യണം? ഇതൊരൊറ്റ പ്രോസസ് അല്ല. ഇതിപ്പോ ക്രാങ്ക് ഒരു വട്ടം കറങ്ങി, രണ്ടാമത്തെ വട്ടം കറങ്ങി കഴിയാനായിട്ടുണ്ട്. ഇതിലല്ല നമുക്ക് ആവശ്യം. നമുക്ക് ഈ വീണ്ടും ഇതേപോലെ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം അല്ലേ? കാരണം അടുത്ത ഒരു ഫ്രഷ് ആയിട്ടുള്ള എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചറിനെ വീണ്ടും സക്ക് ഔട്ട് ചെയ്യണം, സക്ക് ഇൻ ചെയ്യണം. എന്നിട്ട് വീണ്ടും നമ്മൾ സ്പാർക്ക് പ്ലഗ് ഇഗ്നൈറ്റ് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യണം? ഈ ഓൾറെഡി കത്തി തീർന്നിരിക്കുന്ന ഈ എയർ ഫ്യൂവൽ മിക്സ്ചറിനെ കടക്ക് പുറത്ത് എന്ന് പറയണം. അതേത് സ്ട്രോക്കാണ്? ദ ലാസ്റ്റ് ആൻഡ് ദ ഫൈനൽ സ്ട്രോക്ക്. ഇപ്പോ ഈ എക്സ്പാൻഷൻ പവർ സ്ട്രോക്ക് കഴിയുമ്പോൾ പിസ്റ്റൺ ഇപ്പൊ എവിടെയാണ് കിടക്കുന്നത്? താഴെ ബോട്ടത്തിൽ. ഇപ്പം ഇതിനുള്ളിൽ മൊത്തം ആക്ച്വലി എന്തുണ്ട്? നമ്മുടെ ബേൺഡ് ഗ്യാസ് ഉണ്ട്. അത് മൊത്തം ഒഴിവാക്കണം. ആ ഒഴിവാക്കുന്നത് ആ എക്സിറ്റ് ഡോർ ഏതാണ്? എക്സോസ്റ്റ് വാൽവ്, അല്ലെങ്കിൽ കറസ്പോണ്ട് ഔട്ട്ലെറ്റ് വാൽവ് എന്ന് പറയും. എക്സോസ്റ്റ് വാൽവ് കറസ്പോണ്ടിങ് അങ്ങ് ഓപ്പൺ ആവും. ഏത് സ്ട്രോക്കിൽ? നമ്മുടെ 4 സ്ട്രോക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബേൺഡ് ഗ്യാസ് മൊത്തം അതിലൂടെ എസ്കേപ്പ് ആവുന്നു. ഇപ്പം എന്താ സംഭവിക്കുന്നത്? ബേൺഡ് ഗ്യാസ് മൊത്തം എക്സോസ്റ്റ് വാൽവിലൂടെ പുറത്തേക്ക് പോകുന്നു. അങ്ങനെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് ആയി നമ്മളിപ്പം പിസ്റ്റൺ എങ്ങനെയൊക്കെ പുറത്തേക്ക് പോകുന്നത്? ബോട്ടത്തിൽ നിൽക്കുന്ന പിസ്റ്റൺ ടോപ്പിലേക്ക് മുകളിലേക്ക് പോവുക. അങ്ങനെ ആകുമ്പോൾ അത് പുറത്തേക്ക് അങ്ങ് പോയി. ഇപ്പൊ വീണ്ടും നമ്മുടെ പിസ്റ്റൺ എവിടേക്ക് എത്തി? ടോപ്പ് ഡെഡ് സെന്ററിൽ നിൽക്കുക. അടുത്ത എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചറിനെ വാ എന്ന് പറയാം. അപ്പം വീണ്ടും ഏത് വാൽവ് ഓപ്പൺ ആവണം? ഇൻലെറ്റ് വാൽവ് ഓപ്പൺ ആവണം. അപ്പൊ ഇപ്പൊ പിസ്റ്റൺ റെഡി ആയിട്ട് നിൽക്കുക അടുത്ത എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചർ വരാൻ. വീണ്ടും പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ 360 ഡിഗ്രി കഴിഞ്ഞു. ഇവിടെ രണ്ടാമത്തെ റെവല്യൂഷൻ ഓഫ് ദ ക്രാങ്ക്ഷാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് കഴിയുമ്പോൾ വീണ്ടും അടുത്ത റെവല്യൂഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. എഗെയിൻ ഇവിടേക്ക് എത്തുമ്പോൾ 360 പ്ലസ് കറസ്പോണ്ടിങ് 360 എത്രയാണ്? 720 ഡിഗ്രി. എന്താ ഇപ്പൊ സംഭവിക്കുന്നത്? അപ്പൊ ഇതിനർത്ഥം നമ്മുടെ ആ 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിനിലെ 4 സ്ട്രോക്ക് കഴിയുമ്പോൾ നമ്മുടെ ക്രാങ്ക് എത്ര റെവല്യൂഷൻ, എത്ര ഡിഗ്രി, എത്ര കറസ്പോണ്ടിങ് കംപ്ലീറ്റ് സർക്കിളാണ് ആക്ച്വലി കംപ്ലീറ്റ് ചെയ്തത്? 2 സർക്കിൾസ്, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ദാറ്റ് ഈസ് ദ 720 ഡിഗ്രി. അപ്പൊ ഇതാണ് ഒരു സിമ്പിൾ വർക്കിംഗ് ഓഫ് എ 4 സ്ട്രോക്ക് SI എഞ്ചിൻ.